ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലോട്ട് സ്വാഗതം. ഞാൻ ഇന്ന് പ്രഗ്നൻസി ടൈമിൽ അവോയ്ഡ് ചെയ്യേണ്ട 10 ഫുഡിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ മുഴുവനായിട്ട് കാണണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ വീഡിയോൻ്റെ താഴെ ഒരു റെഡ് ബട്ടൺ കാണും, അതിലൊന്ന് പ്രസ് ചെയ്യണം കേട്ടോ. അതിൻ്റെ അപ്പുറത്തൊരു ബെല്ലൈക്കണും കാണും, അതിലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യമായി നമ്മൾ ഒഴിവാക്കേണ്ടതാണ് പൈനാപ്പിൾ നമ്മുടെ അമ്മമാരൊക്കെ പറയുന്നത് കേൾക്കാം, പൈനാപ്പിൾ കഴിക്കരുത്, നമുക്ക് തരാറില്ല. നമുക്ക് പ്രഗ്നൻസി ടൈമിലൊന്നും പൈനാപ്പിൾ തരാറില്ല. അതുപോലെ തന്നെ നമ്മൾ പൈനാപ്പിൾ ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾക്ക് അങ്ങനെ പൈനാപ്പിൾ കഴിക്കണമെന്ന് ആഗ്രഹം തോന്നുകയാണെങ്കിൽ 1-2 കഷ്ണങ്ങൾ നിങ്ങൾക്ക് കഴിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അമിതമായി കഴിക്കുമ്പോഴാണ് നമുക്ക് പൈനാപ്പിളിന് പല ദോഷങ്ങളും നമുക്ക് വയറിനുള്ളിൽ ചെന്നാൽ സംഭവിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ പൈനാപ്പിൾ മിക്കവാറും ഒഴിവാക്കായിരിക്കും നല്ലത്. നമുക്ക് 10 മാസം കഴിഞ്ഞ് നമുക്ക് പൈനാപ്പിൾ കഴിക്കാമല്ലോ. അപ്പോൾ നിങ്ങൾ ഫുള്ളായിട്ട് അവോയ്ഡ് ചെയ്യാവും കൂടുതൽ നല്ലത്. അതുപോലെ തന്നെ പൈനാപ്പിളിൻ്റെ ദോഷങ്ങൾ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പൈനാപ്പിൾ കഴിക്കുന്നതിലൂടെ നമുക്ക് ഭയങ്കരമായിട്ട് അസിഡിറ്റിയുടെ പ്രശ്നം വരും. അപ്പോൾ അത് നമുക്ക് പ്രഗ്നൻസി ടൈമിൽ തന്നെ നമുക്ക് നല്ലപോലെ ഗ്യാസിൻ്റെ പ്രോബ്ലമൊക്കെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഈ പൈനാപ്പിൾ കഴിക്കുന്നതിലൂടെ നമുക്ക് അസിഡിറ്റിയുടെ പ്രോബ്ലം വളരെ കൂടുതലാവും. അതുപോലെ ഈ പൈനാപ്പിളിൽ അടങ്ങിയിട്ടുള്ള ബ്രോമലൈൻ എന്ന് പറഞ്ഞിട്ടൊരു ഘടകമുണ്ട്. ഈ ഘടകം നമ്മളെ യൂട്രസ് കൺട്രാക്റ്റ് ചെയ്യാനും അതുപോലെ പീരിയഡ്സ് നേരത്തെ ആവാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് നമുക്ക് അബോർഷൻ ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അത് കാരണം നിങ്ങൾ ആദ്യത്തെ മാസങ്ങളിലും അതുപോലെ അവസാനത്തെ മാസങ്ങളിലൊക്കെ ഇത് കംപ്ലീറ്റ് ഒഴിവാക്കണം. ആദ്യത്തെ 1 മാസം മുതൽ 5 മാസം വരെ ഇത് ഒരു കഷ്ണം പോലെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു 2 കഷ്ണമൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞ പോലെ അതുപോലും നിങ്ങൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ അവസാനത്തെ 2 മാസം നിങ്ങളിത് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. രണ്ടാമതായി നിങ്ങൾ ഒഴിവാക്കേണ്ട ഒന്നാണ് പപ്പായയിൽ ഹീറ്റ് വളരെ കൂടുതലാണ്. ഹീറ്റ് കൂടുതലുള്ളൊരു ഫ്രൂട്ടാണ് പപ്പായ. അതുപോലെ ഇതിൽ ലാക്റ്റൻസ് എന്ന കണ്ടൻറ്റ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് അബോർഷനുള്ള ചാൻസൊക്കെ വളരെ കൂടുതലാണ്. പച്ച പപ്പായയും അതുപോലെ ചെനച്ച പപ്പായയും നിങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കണം എന്നാണ് ഞാൻ പറയുക. കാരണം നിങ്ങൾ എന്തിനാ ഒരു ടെൻഷന് വേണ്ടിയിട്ട് ഒരു കഷ്ണം പപ്പായ കഴിച്ചിട്ട് നമുക്ക് നമ്മുടെ കുഞ്ഞുവാവേനെ കളയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നിങ്ങൾ പച്ച പപ്പായ എല്ലാം ഒഴിവാക്കുക. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ 10 മാസം കഴിഞ്ഞിട്ട് നല്ലപോലെ പപ്പായൊക്കെ കഴിക്കാമല്ലോ. അപ്പോൾ നിങ്ങൾ ഒഴിവാക്കുക. മൂന്നാമതായിട്ട് നിങ്ങൾ ഒഴിവാക്കേണ്ടത് ഈത്തപ്പഴമാണ്. ഈത്തപ്പഴം നമ്മൾ കഴിക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ പീരിയഡ്സൊക്കെ കറക്റ്റ് ആവാനും അതുപോലെ ലൈറ്റായിട്ട് പീരിയഡ്സ് ആവുന്നവർക്കൊക്കെ കറക്റ്റ് രീതിയിൽ ഡേറ്റൊക്കെ കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ഈത്തപ്പഴം കഴിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ ഈ ഈത്തപ്പഴത്തിൽ ഒരുപാട് വൈറ്റമിൻസും ന്യൂട്രിയൻസും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഗർഭിണിയാവുന്ന സമയത്ത് നിങ്ങൾക്ക് ദിവസവും 1-2 നിങ്ങൾക്ക് കഴിക്കാം. അത് കൂടുതൽ നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ വാരി വലിച്ച് കഴിക്കുമ്പോഴാണ് നിങ്ങൾക്ക് പ്രശ്നങ്ങൾ വരിക. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ പെട്ടെന്ന് തന്നെ നമുക്ക് ലേബർ പെയിൻ വരാനുള്ള ചാൻസ് ഉണ്ട്. കാരണം നമുക്ക് നേരത്തെ പ്രസവമാവുന്ന ഒരു സിറ്റുവേഷനൊക്കെ നമ്മളിത് ഒരുപാടായിട്ട് കഴിക്കുമ്പോഴൊക്കെ നമുക്ക് ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈത്തപ്പഴം ഒഴിവാക്കേണ്ടതാണ്. ഞാൻ പറഞ്ഞതിൽ 1-2 നിങ്ങൾക്ക് കഴിക്കാം. അത് ദിവസം 1-2 കഴിക്കുന്നതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് കഴിക്കാം. അപ്പോൾ 1-2 കഴിച്ചോളൂ, ഒരു കുഴപ്പം വരില്ല. നാലാമതായിട്ട് നിങ്ങൾ ഒഴിവാക്കേണ്ടത് ചക്കയാണ്. ചക്ക കഴിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഗ്യാസ് കൂടാനുള്ള ചാൻസ് ഉണ്ട്. അതുമൂലം നിങ്ങൾക്ക് വയറുവേദന അനുഭവപ്പെടും. അപ്പോൾ അത് കാരണം ചക്ക നിങ്ങൾ ഒഴിവാക്കുക എന്ന് വെച്ചാൽ, നിങ്ങൾ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് 1-2 ചക്കച്ചോള കഴിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. കൂടുതലായിട്ട് കഴിക്കുമ്പോഴാണ് പ്രശ്നം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് 1-2 ചക്കച്ചോളമൊക്കെ നിങ്ങൾക്ക് കഴിക്കാം. അഞ്ചാമതായിട്ട് നിങ്ങൾ ഒഴിവാക്കേണ്ടത് മുന്തിരിയാണ്. മുന്തിരി ഒഴിവാക്കണമെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ പ്രഗ്നൻസി ടൈമിൽ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം ഭയങ്കര സ്ലോ ആയിരിക്കും. അത് കാരണം നമ്മൾ മുന്തിരി കഴിക്കുന്നതിലൂടെ മുന്തിരിയുടെ തൊലി നമ്മൾ ഡൈജസ്റ്റ് ചെയ്യാനും ഒരുപാട് ബുദ്ധിമുട്ടാണ്. അത് കാരണമാണ് നമ്മൾ മുന്തിരി കഴിക്കരുതെന്ന് പറയുന്നത്. അങ്ങനെ നിങ്ങൾക്ക് മുന്തിരി കഴിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ തലേ ദിവസം നിങ്ങൾ വെള്ളത്തിലിട്ട് വെക്കുക. എന്നിട്ട് പിറ്റേ ദിവസം നിങ്ങൾക്ക് കഴുകി കഴിക്കാവുന്നതാണ്. അതും നിങ്ങൾ ഒരുപാട് കഴിക്കരുത് കേട്ടോ. ഒരുപാട് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വയറുവേദന വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കാരണം മാക്സിമം തൊലി ഒഴിവാക്കി നിങ്ങൾ കഴിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ആറാമതായിട്ട് ഒഴിവാക്കേണ്ടത് എള്ളാണ്. എള്ള് കഴിക്കുന്നതിലൂടെ നമ്മൾ പീരിയഡ്സൊക്കെ കറക്റ്റ് ആവാനും അതുപോലെ ലേറ്റായിട്ട് പീരിയഡ്സ് ആവുന്നവർക്ക് കറക്റ്റായിട്ട് പീരിയഡ്സ് ആവാനൊക്കെ കഴിക്കുന്ന ഒരു ഫുഡാണ് എള്ള്. അപ്പോൾ നിങ്ങൾ എള്ള് ഒഴിവാക്കണമെന്ന് പറയുന്നത്, നിങ്ങൾക്ക് അബോർഷന് ചാൻസ് ഉള്ളതുകൊണ്ടാണ് എള്ള് ഒഴിവാക്കണമെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ടൈമിൽ എള്ള് കഴിക്കാതിരിക്കുക.
ഏഴാമതായി നമ്മൾ ഒഴിവാക്കേണ്ടത് വഴുതനയാണ്. വഴുതനങ്ങ നമ്മൾ കറി വെച്ചൊക്കെ കഴിക്കുന്ന വഴുതന നിങ്ങൾ കഴിക്കാതിരിക്കുക. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പീരിയഡ്സ് നേരത്തെ ആവാനൊക്കെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു വെജിറ്റബിളാണ് വഴുതന. അപ്പോൾ നിങ്ങൾ ഈ വഴുതന കഴിക്കാതിരിക്കാവും കൂടുതൽ നല്ലത്. എട്ടാമതായിട്ട് ഞാൻ ഒഴിവാക്കാൻ പറയുന്നത് ഫിഷാണ്. ഫിഷ് ഞാൻ എല്ലാ ഫിഷും നിങ്ങളെടുത്ത് ഒഴിവാക്കാൻ ഞാൻ പറയില്ല. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം ഫിഷിൽ വൈറ്റമിൻസും പ്രോട്ടീൻസും ഫോളിക് ആസിഡൊക്കെ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ ഫിഷും ഞാൻ നിങ്ങളെടുത്ത് ഒഴിവാക്കാൻ പറയില്ല. ഞാൻ ഒഴിവാക്കാൻ പറയുന്നത് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കടലിൻ്റെ അടിത്തട്ടിൽ എന്താ പറയുക ജീവിക്കുന്ന മത്സ്യങ്ങൾ അഥവാ അയില, അതുപോലെ സ്രാവ്, അങ്ങനത്തെ മത്സ്യങ്ങളൊക്കെ നിങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. കാരണം അതിൽ മെർക്കുറി അടങ്ങിയിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് എല്ലാവരും പറയുക മീൻ കഴിക്കണമെന്ന് തന്നെയാണ്. ഞാനും അങ്ങനെ തന്നെയാണ് പറയുക. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ ഈ ഒരുപാട് വലിയ മീനൊന്നും കഴിക്കാതെ നിങ്ങൾ ചെറിയ ഈ നത്തോലി അതുപോലുള്ള ചാള അങ്ങനത്തെ മീനുകളൊക്കെ നിങ്ങൾ കഴിക്കുക. അതായിരിക്കും കൂടുതൽ സേഫ്. അപ്പോൾ നിങ്ങൾക്ക് മീൻ എല്ലാ ദിവസവും നിങ്ങൾ മീൻ ഉൾപ്പെടുത്തണം. അത് തന്നെയാണ് ഞാനും പറയുക. അപ്പോൾ നിങ്ങൾ മീനൊക്കെ കഴിക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഒമ്പതാമതായിട്ട് നിങ്ങൾ ഒഴിവാക്കേണ്ടത് തിളപ്പിക്കാത്ത പാലാണ്. അത് ഒഴിവാക്കണമെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അതിലൊരുപാട് ബാക്ടീരിയ അടങ്ങിയിട്ടുണ്ട്. തിളപ്പിക്കാത്ത പാലിൽ ബാക്ടീരിയ അടങ്ങിയിട്ടുണ്ട്. നമ്മൾ പുറത്തു നിന്നൊക്കെ ഷെയ്ക്കും അതുപോലെ ജ്യൂസൊക്കെ കഴിക്കുമ്പോൾ ചിലപ്പോൾ അവർ അതിൽ തിളപ്പിക്കാത്ത പാലാവും യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ പുറത്തു നിന്ന് ഒരു തരത്തിലും ഷെയ്ക്കോ ജ്യൂസോ ഒന്നും വാങ്ങിച്ച് കഴിക്കാതിരിക്കുക. അതുപോലെ നിങ്ങൾക്ക് ഷെയ്ക്കൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ തിളപ്പിച്ച് ഫ്രീസറിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ഷെയ്ക്കൊക്കെ അടിച്ച് കുടിക്കുകയായിരിക്കും കൂടുതൽ സേഫ്. അപ്പോൾ നിങ്ങൾ പാക്കറ്റ് പാലിലൊക്കെ ആണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് തിളപ്പിച്ചതാണോ അല്ലയോ എന്നൊക്കെ നോക്കിയിട്ട് വേണം നിങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട്. പത്താമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വേവിക്കാത്ത ഇറച്ചിയാണ്. നമ്മൾ പുറത്തു നിന്നൊക്കെ ഫാസ്റ്റ് ഫുഡൊക്കെ വാങ്ങിച്ച് കഴിക്കുമ്പോൾ ഷവർമ അതുപോലെയുള്ള സാൻഡ്വിച്ച് അങ്ങനെയൊക്കെ വാങ്ങിച്ച് കഴിക്കുമ്പോൾ ചിക്കനായാലും മറ്റ് മീറ്റൊക്കെ ആയാലും നല്ല പോലെ വേവിച്ചില്ലെങ്കിൽ അതിലും ഈ പറഞ്ഞ പോലെ ബാക്ടീരിയ അങ്ങനെയൊക്കെ അടങ്ങിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ നല്ലപോലെ വേവിച്ച ചിക്കനും അതുപോലെ മീറ്റൊക്കെ നല്ലപോലെ വേവിച്ചതിന് ശേഷം മാത്രം കഴിക്കുക. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ 10 ഫുഡും നിങ്ങളോട് ഞാൻ മുഴുവനായിട്ട് അവോയ്ഡ് ചെയ്യാൻ ഞാൻ പറയുന്നില്ല. നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് 1 2 കഷ്ണങ്ങളായിട്ട് നിങ്ങൾക്ക് കഴിക്കാം. മുഴുവനായിട്ട് ഞാൻ അവോയ്ഡ് ചെയ്യാൻ പറയില്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ സൂക്ഷിച്ച് നിങ്ങൾ ഒരുപാട് പരമാവധി അളവ് കുറയ്ക്കുക. നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ അധികമായ അമൃതും വിഷാണെന്ന്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ സമയത്ത് നമ്മൾ കൂടുതലായിട്ടൊന്നും കഴിക്കും. അപ്പോൾ ഞാനീ പറഞ്ഞ 10 ഫുഡൊക്കെ നിങ്ങൾ സൂക്ഷിച്ച് നിങ്ങൾക്ക് പരമാവധി കുറച്ച് നിങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്തും എനിക്കിതൊന്നും അറിയായിരുന്നില്ല. എനിക്ക് ഭക്ഷണത്തിൻ്റെ കാര്യം എനിക്ക് പറഞ്ഞു തരും ഇങ്ങനെ പൈനാപ്പിൾ അതുപോലെ പപ്പായ ഒന്നും കഴിക്കരുതെന്നൊക്കെ എനിക്ക് പറഞ്ഞു തന്നിരുന്നു. പക്ഷേ എനിക്ക് ചക്കയൊന്നും കഴിക്കരുതെന്നൊന്നും എനിക്ക് അറിയണ്ടായിരുന്നില്ല. കാരണം ഞാൻ ഒരുപാട് ചക്ക കഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെയൊക്കെ ഞാൻ അനുഭവിച്ചിട്ടുമുണ്ട്. എനിക്ക് നല്ലപോലെ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വയറുവേദന ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കിപ്പോൾ അറിയാം എന്തുകൊണ്ടാണ് എനിക്ക് വയറുവേദന ഉണ്ടായത്. പക്ഷേ എനിക്ക് കഴിക്കാൻ പാടാത്ത ഭക്ഷണമാണ് അതെനിക്ക് അറിയണ്ടായിരുന്നില്ല കൂടുതലായിട്ട്. അപ്പോൾ എന്നെപ്പോലെ അറിയാത്ത അമ്മമാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. എനിക്ക് അന്ന് അറിയില്ലായിരുന്നു, പക്ഷെ ഇന്ന് എനിക്കറിയാം. അപ്പോൾ ഇനി അമ്മയാവാൻ പോകുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ വീഡിയോൻ്റെ താഴെ ഒരു റെഡ് ബട്ടൺ കാണുക, ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ബട്ടനാണ്. അപ്പോൾ അതിൻ്റെ അപ്പുറത്തൊരു ബെല്ലൈക്കണും കൂടെ കാണും. അപ്പോൾ അതിലും കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ ഞാൻ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത ദിവസം വരാം കേട്ടോ. എല്ലാവർക്കും ടാറ്റാ.